രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാകാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേന വച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്ടാരുടെ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുദ്ധമുഖാദമൃതദ്രവ സംയുതം പിപത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. ശ്രീ വ്യാസദേവന് നാരദൻ നൽകുന്ന നിർദ്ദേശങ്ങളാണ്. ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ നൈഷ്കർമ്മ്യമപ്യച്യുത ഭാവവർജിതം നശോപദേ ജ്ഞാനമലം നിരഞ്ജനം ഹൃദഃ പുനഃശാശ്വത ഭദ്രമീശ്വരേ നചാർവിദം കർമ്മ യതപ്യകാരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിയിട്ട് തരും, ചൊല്ലും നമുക്ക്. മാതാജി ചൊല്ലിത്തരും. നൈഷ്കർമ്മ്യമപ്യച്യുത ഭാവവർജിതം നശോപദേ ജ്ഞാനമലം നിരഞ്ജനം കർമ്മയതപ്യകാരണം. നൈഷ്കർമ്മ്യം ആത്മസാക്ഷാത്കാരം, കർമ്മഫല പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രമായി തീരുക.
അപി ആയിരുന്നാലും അച്യുത അസ്ഖലിത ഭഗവാൻ ഭാവ സിദ്ധാന്തം വർജിതം ശൂന്യമാക്കപ്പെട്ട ന അല്ല ശോഭത്തെ സാമോദമായി ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം അലം ക്രമേണ നിരഞ്ജനം നിർദ്ദേശങ്ങളിൽ നിന്നും സ്വതന്ത്രമായ കുതഹ എവിടെയാകുന്നു പുനഃ വീണ്ടും ശാശ്വത അഭദ്രം ജന്മസിദ്ധമല്ലാത്ത ഈശ്വര ഭഗവാന് ന അല്ല ച അർപ്പിതം സമർപ്പിച്ചു കർമ്മങ്ങൾ യൽ അഭി എന്താകുന്നു അകാരണം നല്ലതല്ലാത്ത സദ്ഗുണമല്ലാത്ത വിവർത്തനം സമർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. അപ്രമാദഗതിയായ ഭഗവത് തത്വങ്ങൾ ശൂന്യമാക്കപ്പെട്ട ആത്മസാക്ഷാത്കാര ജ്ഞാനം സർവ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടവയാണെങ്കിലും സാമോദമായി നിർണയിക്കപ്പെടുന്നില്ല. പ്രകൃത്യാ തന്നെ ആരംഭം മുതൽ വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവുമായ കർമ്മങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ അവയാൽ എന്ത് പ്രയോജനമാണുള്ളത്? അപ്പോ ഇവിടെ നമ്മളെ സന്ദർഭം എന്താണ്? ശില വ്യാസദേവന് നാരദ ബ്രഹ്മർഷി എന്തുകൊണ്ടാണ് മനസ്സിന് സംതൃപ്തി ഇല്ലാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടില്ല, മഹത്വപ്പെടുത്തിയിട്ടില്ല. എല്ലാ വേദങ്ങളും രചിച്ചു, വേദങ്ങളൊക്കെ 4ആയി വിഭജിച്ച് എല്ലാവർക്കും കൊടുത്തു. അതുപോലെ പുരാണങ്ങള്, സാഹിത്യങ്ങൾ ഒക്കെ കൊടുത്തു. പക്ഷെ ഇതിഹാസങ്ങൾ എല്ലാം എഴുതി കൊടുത്തു. പക്ഷെ അതിലൊന്നും തന്നെ ഭഗവാനെ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട് പറയുന്നില്ല. എല്ലാം ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തത്. അപ്പൊ ഭഗവാനും ഒരുപോലെ എല്ലാത്തിനും എന്ന പോലെ ഭഗവാനും അതിൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഭഗവാനെ മഹത്വവൽക്കരിച്ചില്ല ഏതിലും. അതുകൊണ്ടാണ് ആ ഒരു സംതൃപ്തി കിട്ടാത്തത് എന്നാണ് ശില നാരദ ബ്രഹ്മർഷി പറയുന്നത്. അതുപോലെ കഴിഞ്ഞ 2 ശ്ലോകങ്ങളിൽ നമ്മൾ എന്താണ് കണ്ടത്? നമ്മൾ കണ്ടു, അതായത് കാക്കകളുടെ തീർത്ഥസ്നാനം പോലെയാണ് അതീന്ദ്രിയ വ്യക്തികൾക്ക്, അതായത് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇത്തരത്തിൽ ഭഗവാനെ മഹത്വപ്പെടുത്താത്ത പദകോശങ്ങൾ, അതായത് സാഹിത്യങ്ങൾ, അത്തരത്തിലുള്ള സാഹിത്യങ്ങള് കാക്കകളുടെ തീർത്ഥാടന സ്ഥലം പോലെയാണ്. അവയിൽ ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ഭഗവാന്റെ ഭക്തന്മാർക്ക് താല്പര്യം ഉണ്ടാവില്ല എന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാർക്ക് താല്പര്യമില്ലാത്ത എന്താണ് സാഹിത്യങ്ങളിലല്ല നമുക്ക് ശ്രദ്ധ വേണ്ടത്. നമ്മൾ ഏതിലേക്ക് തിരിയണം? ഭഗവാന്റെ ഭക്തിയിലേക്ക് തിരിയണം അല്ലെ. അതിനു വേണ്ടിയിട്ട് ഭഗവാനെ മഹത്വപ്പെടുത്തുന്ന ശ്രീമദ് ഭാഗവതം രചിക്കാൻ ശ്രീ നാരദ ബ്രഹ്മർഷി ശ്രീ വ്യാസദേവന് നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഷെയർ ചെയ്ത ഡോക്യുമെന്റ് കാണാമോ? ഹരേ കൃഷ്ണ. കാണാം മാതാജി. അത്തരത്തിലുള്ള ശ്രീമദ് ഭാഗവതം അത് എന്ത് ചേഞ്ചസ് ആണ് നമ്മളിൽ വരുത്താ അതാണ് പിന്നീടുള്ള ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ, ഇങ്ങനെയുള്ള ഇതൊക്കെ വർണ്ണിക്കുന്ന ഈ നൂതനമായ സാഹിത്യം, അതായത് ശ്രീമദ് ഭാഗവതം, അത് പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി നമുക്ക് ഈ മാർഗഭ്രംശം സംഭവിച്ച വ്യക്തികളെ ശരിയായ മാർഗത്തിലേക്ക് അത് നയിക്കുന്നു എന്നാണ് അതിനുശേഷം ഉണ്ടായ ലാസ്റ്റ് ശ്ലോകത്തില് പറയുന്നത്. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? വേദങ്ങളൊക്കെ ആര് രചിച്ചതാണ്? ശില വ്യാസദേവൻ രചിച്ചതാണ് അല്ലെ. അപ്രമാദഗതിയായ ഭഗവത് തത്വങ്ങളാൽ ശൂന്യമാക്കപ്പെട്ട ആത്മസാക്ഷാത്കാര ജ്ഞാനം സർവ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടവയാണെങ്കിലും സാമോദമായി നിർണയിക്കപ്പെടുന്നില്ല. ഇവിടെ പറയുന്നത് വേദങ്ങളും അതുപോലെ അതായത് ഭഗവാനെ കുറിച്ച് പറയാത്ത എല്ലാ ഗ്രന്ഥങ്ങളും, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അത് ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ടവയാണെങ്കിലും സാമോദമായി നിർണയിക്കപ്പെടുന്നില്ല. പ്രകൃത്യാ തന്നെ ആരംഭം മുതൽ വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവുമായ കർമ്മങ്ങളെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ അവയാൽ എന്ത് പ്രയോജനമാണുള്ളത്? അപ്പോ ഈ വേദങ്ങളൊക്കെ നമുക്ക് ഈ ഭൗതികമായ സൗകര്യങ്ങളും സുഖങ്ങളും ഒക്കെ ലഭിക്കാൻ വേണ്ടിയാണ് എങ്ങനെയാണ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അവസാനം ഭഗവാനിലേക്ക് എത്താനും ആ ഒരു വേദങ്ങൾ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. പക്ഷെ കൂടുതലും എന്താണുള്ളത്? കർമ്മം, എങ്ങനെ കർമ്മം ചെയ്യണം, അതായത് കൂടുതൽ ഇവിടെ കർമ്മം ചെയ്ത് ഇവിടെ സുഖമായിട്ടിരിക്കാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ആരംഭം മുതലേ വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവുമായ കർമ്മങ്ങൾ, അതാണ് ഏത് കർമ്മങ്ങള്? ഈ ഭൗതികമായ കർമ്മങ്ങളെയാണ് പറയുന്നത്. അത് വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവും, അത് ക്ഷണികമാണ് അല്ലെ. നമ്മുടെ ഈ മെറ്റീരിയൽ ലൈഫ് എന്ന് പറയുന്നത് വളരെ ടെമ്പററി ആണ്, അത് ക്ഷണികമാണ്. അതിനുള്ള കർമ്മങ്ങൾ, അത്
ഭഗവാന്റെ സേവനത്തിന് വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത് എന്നാണ് ഇവിടെ ആരാണ് ചോദിക്കുന്നത്? ആരോടാ ചോദിക്കുന്നത്? നാരദ ബ്രഹ്മർഷി വ്യാസദേവനോടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള, അതായത് ഈ വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ കർമ്മങ്ങളൊക്കെയും നമുക്ക് ഇവിടെ ഭൗതികമായ സുഖം, സന്തോഷം ഒക്കെ തരുന്നതാണ്. പക്ഷെ എത്രയും സന്തോഷം തരുള്ളൂ? ക്ഷണികമായ സന്തോഷമാണ്, അല്ലെ? അത് വേദനാജനകവും കഠോരവും സ്വഭാവത്താൽ ക്ഷണികവും. അതാണ് അതിനെ എന്താ പറയാ വർണ്ണിച്ചിരിക്കുക. അതിനെ ആ ഒരു എന്താ പറയാ, അതിനെ നമ്മൾ ഡിനോട്ട് ചെയ്യില്ലേ, ആ ഒരു കർമ്മം, നമ്മുടെ ഈ ഭൗതികമായ കർമ്മങ്ങളെ പറഞ്ഞിരിക്കുന്നതാണ്. അത് ആരംഭം മുതൽ വേദനാജനകമാണ്, കഠോരമാണ്, സ്വഭാവത്താൽ ക്ഷണികവുമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കർമ്മങ്ങള് ഭഗവാന്റെ സേവനത്തിന് വിനിയോഗിച്ചിട്ടില്ലെങ്കിൽ ആ കർമ്മങ്ങൾ കൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്നാണ് ഈ ഒരു ശ്ലോകത്തില് ചില വ്യാസദേവന് നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. മുകളിൽ പരാമർശിച്ചതുപോലെ ഭഗവാന്റെ അതീന്ദ്രിയ യശപ്രഖ്യാപന ശൂന്യമായ സാധാരണ സാഹിത്യങ്ങൾ മാത്രമല്ല, ഭക്തിയുത സേവന ശൂന്യമായ വേദ സാഹിത്യങ്ങളും നിർവ്യക്തിക ബ്രഹ്മ വിഷയ ദർശനങ്ങളും പരിത്യജിക്കണം. അപ്പോ ഭക്തിയുത സേവന ശൂന്യമായ വേദ സാഹിത്യങ്ങളും നിർവ്യക്തിക ബ്രഹ്മ വിഷയ ദർശനങ്ങളും പരിത്യജിക്കണം എന്നാണ് ഇവിടെ നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെ? അപ്പൊ ഭഗവാനെ പ്രകീർത്തിക്കാത്തതായതുകൊണ്ട് തന്നെ വേദമാണെങ്കിൽ പോലും അതിനെ നമുക്ക് പരിത്യജിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. മുകളിൽ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അമൂർത്തക ബ്രഹ്മദർശനത്തെ പരിത്യജിക്കുമ്പോൾ പിന്നെ ഭക്തിയുത സേവന ലക്ഷ്യത്തെ സഫലീകരിക്കാൻ ഉദ്ദേശിക്കാത്ത സാധാരണ കർമ്മങ്ങളെ കുറിച്ച് എന്ത് പറയാൻ? സൈദ്ധാന്തിക ജ്ഞാനമോ കർമ്മങ്ങളോ പരിപൂർണത എന്ന ലക്ഷ്യത്തിൽ ഒരാളെ നയിക്കുന്നില്ല. അപ്പോ ഇവിടെ അവ്യക്തിഗത ബ്രഹ്മം, അല്ലെ? ആ ബ്രഹ്മ വിഷയ ദർശനം പോലും പരിത്യജിക്കണം എന്ന് പറയുമ്പോ പിന്നെ ഭക്തി ഒന്നും ചെയ്യേണ്ടാത്ത, അതായത് ഈ ഭൗതികമായിട്ട് മാത്രമുള്ള കർമ്മങ്ങളെ കുറിച്ച് എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അതൊക്കെ എന്ത് വേണം? നമ്മള് പരിത്യജിക്കണം. നമ്മൾ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, അല്ലാതെ നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കർമ്മങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ പരിത്യജിക്കേണ്ടതാണെന്ന് ഇവിടെ പറയുന്നു. സൈദ്ധാന്തിക ജ്ഞാനമോ കർമ്മങ്ങളോ പരിപൂർണത എന്ന ലക്ഷ്യത്തിൽ ഒരാളെ നയിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ജ്ഞാനങ്ങളും കർമ്മങ്ങളും ഒന്നും തന്നെ നമ്മളെ പരിപൂർണരാക്കാൻ സാധിക്കില്ല. സാമാന്യ ജനങ്ങൾ വ്യാപൃതരാകുന്ന ഫലോദിഷ്ട കർമ്മങ്ങൾ ആരംഭത്തിലോ അവസാനത്തിലോ സദാ വേദനാജനകമാണ്. ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അവ ഫലഭൂയിഷ്ടമായി തീരുന്നത്. അത്തരം സുഖോപഭോഗ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഭഗവത് സേവനത്തിനായി സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം അവ ഭൗതിക ബന്ധനങ്ങളിലേക്ക് നയിക്കുന്നു. സുഖോപഭോഗ കർമ്മങ്ങളുടെ യഥാർത്ഥ ഭോക്താവ് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ആകയാൽ ജീവാത്മാക്കളുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായി അവയെ ഏർപ്പെടുത്തുമ്പോൾ അവ ദുരിതങ്ങളുടെ നിശ്ചിത സ്രോതസ്സായി തീരുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മുടെ ഭൗതികമായ കർമ്മങ്ങൾ അത് തുടക്കത്തിലും അവസാനിക്കുന്നതും ഒക്കെ ഏതിലാണ്? വേദനയിലാണെന്ന് പറയുന്നു, അല്ലെ? അപ്പൊ ഭഗവാന് ഭക്തിയുടെ സേവനത്തിന് നമ്മൾ ആ കർമ്മങ്ങൾ, നമ്മൾക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ കർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെ? പക്ഷെ ആ കർമ്മങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഈ കർമ്മഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല എന്ന് ഭഗവത്ഗീതയിൽ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, അല്ലെ? എന്താണ് ഭഗവത്ഗീതയിൽ പറയുന്നത്? യത്നാർത്ഥ കർമ്മണോ ന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഘ സമാചരഃ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ ആ ശ്ലോകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നമ്മൾ ഭഗവാന് സമർപ്പണമായിക്കൊണ്ട്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വേണം ഓരോ കർമ്മങ്ങളും ചെയ്യാൻ. അങ്ങനെ അല്ല എങ്കിൽ അതെന്താണ്? നമ്മൾ ഇവിടെ ഭൗതികമായി ബന്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ പറയുന്നു നമ്മുടെ എല്ലാ സുഖോപഭോഗ കർമ്മങ്ങളും ഭോക്താവ് അത് ഭഗവാനാണ്. അതും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകത്തിൽ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഭോക്താരം യത്ന തപസാം സർവലോക മഹീശ്വരം സുഹൃതം സർവഭൂതാനാം നാത്വാമാം ശാന്തി മൃച്ഛതി. ഭഗവത്ഗീതയിൽ ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഭോക്താവ് എന്ന് പറയുന്നുണ്ട്, അല്ലെ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജീവാത്മാക്കളുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായി അവയെ ഏർപ്പെടുത്തുമ്പോൾ അവ ദുരിതങ്ങളുടെ നിശ്ചിത സ്രോതസ്സായി തീരുന്നു. അതായത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ അതെന്താണ്? അത് ഭക്തിയുത സേവനമായി മാറുന്നു, അല്ലെ? നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായി അവ ഉപയോഗിക്കുമ്പോൾ അത് ദുരിതങ്ങളുടെ സ്രോതസ്സായിട്ട് മാറുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. അതോ മഹാഭാഗ ഭവാൻ അമോഘദൃക്. ഇവിടെ ഭവാൻ അമോഘദൃക് ആണ് കേട്ടോ. അവിടെ ചെറിയൊരു കറക്ഷൻ ഉണ്ട്. ഭവാൻ മോഘദൃക് അല്ല, ഭവാൻ അമോഘദൃക് ആണ്. ശുചിശ്രവാ സത്യരഥോധൃതവ്രതഃ ഗുരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം. എല്ലാവർക്കും ചൊല്ലാം. അതോ മഹാഭാഗ ഭവാൻ അമോഘദൃക്. അഥോ മഹാഭാഗ ഭവാൻ അമോഘദൃക്.
ശുചിശ്രവാ സത്യരതോ ധൃതവ്രതഃ ഉരുക്രമസ്യാഖിലബന്ധമുക്തയേ സമാധിനാനുസ്മരതദ്വിചേഷ്ടിതം. ഹരേ കൃഷ്ണ. അതോ ആകയാൽ മഹാഭാഗ്യവാനായ ഭവാൻ അങ്ങ് സ്വയം അമോഘ ശ്രേഷ്ഠ ദാർശനികൻ, ശുചി കുറ്റമറ്റ, ശ്രവാഹ വിഖ്യാതമായ, സത്യരഥ സത്യസന്ധതയുടെ ശപഥമെടുക്കുകയാൽ, ധൃതവ്രത ആത്മീയ ഗുണങ്ങളിൽ ദൃഢമായ, ഉരുക്രമസ്യ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കുന്ന ഒരുവൻ, ഭഗവാൻ സാർവലൗകികമായ ബന്ധനം മുക്തയെ നിന്നുള്ള മോചനത്തിനായി സമാധിയാൽ അനുസ്മര ആവർത്തിച്ച് സ്മരിച്ച ശേഷം അവയെ വിവരിക്കുക. തൽവിചേഷ്ടിതം ഭഗവാന്റെ നിരവധി ലീലകൾ. പ്രശ്നം ഭാവാർത്ഥം. ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ്. അല്ലയോ വ്യാസദേവ, അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പോ ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണ് വേദങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് ആ വേദങ്ങളൊക്കെയും അതുപോലെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെയും രചിച്ചത് ഭഗവാനെ മഹത്വപ്പെടുത്തിയില്ല എന്നും ശ്രീല വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി പറഞ്ഞല്ലേ. പക്ഷെ ഈ ഒരു ശ്ലോകത്തില് വ്യാസദേവനോട് പറയാണ് അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അപ്പൊ അദ്ദേഹം എഴുതിയതൊന്നും തെറ്റല്ല അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് രണ്ടു തരം ആളുകളുണ്ട് ഈ ഭൗതിക ലോകത്ത്. ഒന്നെന്താണ്, ഭക്തന്മാരാണ് അല്ലെ. ഭഗവാന്റെ ഭക്തിയിലേക്ക്, ഭഗവാനോടൊരു ആകർഷണം തോന്നി ഭക്തിയിലേക്ക് വരുന്ന ആളുകളാണ്. മറ്റൊരു കൂട്ടരുണ്ട്, അവരാരാണ്? അവർക്ക് ഈ ഭൗതികതയിൽ മാത്രം താല്പര്യമുള്ള ആളുകളാണ്. അവർക്ക് ഇവിടെ സുഖമായിട്ടിരിക്കണം എന്നല്ലാതെ ഭഗവാനെ ആശ്രയിക്കണം എന്നോ ഭഗവാന്റെ ഭക്തി ചെയ്യണം എന്നോ തീരെ ആഗ്രഹം ഇല്ലാത്ത ആളുകളുണ്ട് അല്ലെ. അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും ഉള്ളത്. അപ്പൊ വ്യാസദേവൻ എഴുതിയത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും മുക്തിയിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണെങ്കിലും ചില ആളുകൾക്ക് ഈ ഭക്തിയിലേക്ക് വരാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹം കൂടുതലുള്ളവർക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഈ വേദങ്ങളും അതുപോലെയുള്ള ഇതൊക്കെ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ നിശ്ചയപ്രകാരം മാത്രമാണ്, ഭഗവാന്റെ തന്നെ സാഹിത്യ അവതാരമാണ് ശ്രീല വ്യാസദേവൻ അല്ലെ. അപ്പൊ വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി പറയാണ് അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പോ സമാധിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ലീലകളെ നിരന്തരം ധ്യാനിക്കാൻ സാധിക്കുന്നയാളാണ് ശ്രീല വ്യാസദേവൻ എന്ന് നാരദ ബ്രഹ്മർഷി നമുക്ക് പറഞ്ഞു തരുന്നു. ആവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. സാമാന്യ ജനങ്ങൾക്ക് സാഹിത്യത്തോടുള്ള അഭിരുചി നൈസർഗികമാണ്. പ്രാമാണികന്മാരിൽ നിന്നും അജ്ഞാതമായതിനെ കുറിച്ച് ചിലതൊക്കെ ശ്രവിക്കാനും പഠിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഭൗതിക ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളിൽ സമ്പൂർണമായ നിർഭാഗ്യകരമായ സാഹിത്യങ്ങളാൽ അവരുടെ അഭിരുചികൾ ചൂഷണം ചെയ്യപ്പെടണം. ഏറെക്കുറെ മായയുടെ സ്വാധീനത്തിലുള്ളതും ഇന്ദ്രിയ ഇച്ഛാനിവൃത്തിയിൽ അവസാനിക്കുന്നതുമായ അത്തരം സാഹിത്യങ്ങളിൽ പലവിധങ്ങളായ സാംസ്കാരിക കവിതകളും ദാർശനിക വീക്ഷണങ്ങളും ഉൾപ്പെടുന്നു. ഇത്തരം സാഹിത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുക്തിയുക്തമായി നിരർത്ഥകമെങ്കിലും അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം ആകർഷിതരാകുന്ന ജീവാത്മാക്കൾ കോടിക്കണക്കിന് പുരുഷാന്തരങ്ങൾ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ ആധിക്യമായി ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. അപ്പോ ഇവിടെ പറഞ്ഞു തരുന്നത് എന്താണ്? നമുക്കൊക്കെ, അതായത് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് ആണ് ഇവിടെ പറയുന്നത്. നമ്മൾക്കൊക്കെ ഉള്ള ഇഷ്ടമുള്ള വിഷയം എന്താണ്? ഈ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളിലാണ് നമുക്കൊക്കെ ഇഷ്ടം. അത്തരത്തിലുള്ള ഒരുപാട് കവിതകളും സാംസ്കാരികമായിട്ടുള്ള എന്താണ് ദാർശനിക വീക്ഷണങ്ങളും ഒക്കെ ഒരുപാടുണ്ട് ഇന്ന് നമുക്ക് ഈ സമൂഹത്തിൽ അവൈലബിൾ ആണ് അല്ലെ. അത്തരത്തിലുള്ള സാഹിത്യങ്ങളിൽ ഇഷ്ടമുള്ള ആളുകളുടെ അവസ്ഥ എന്താണെന്നാ പറയുന്നത്? അപ്രകാരം ആകർഷിതരാകുന്ന ജീവാത്മാക്കൾ കോടിക്കണക്കിന് പുരുഷാന്തരങ്ങൾ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ ആധിക്യമായി ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. അപ്പോ ഒട്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത വിധം നമ്മൾ ഇവിടെ തളയ്ക്കപ്പെടും. നമ്മൾ അത്തരത്തിലുള്ള സാഹിത്യങ്ങളിൽ ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ. ശ്രീ നാരദ മഹർഷി വൈഷ്ണവരിൽ അതിശ്രേഷ്ഠനാകയാൽ നിരർത്ഥക സാഹിത്യത്തിന്റെ ഇരകളായ അത്തരം നിർഭാഗ്യവാന്മാരോട്
അനുകമ്പയുള്ളവനാകുന്നു. ആകയാൽ അദ്ദേഹം ശ്രീ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ നിർദ്ദേശിച്ചു. അത് മനോജ്ഞ ഗംഭീരവും ആകർഷകവും മാത്രമല്ല, സർവ്വവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ജീവാത്മാക്കൾക്ക് മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്നു. വസ്തുതകളെ വാസ്തവിക പരിപ്രേക്ഷ്യത്തിൽ ദർശിക്കാൻ അവർ യഥാർത്ഥമായി പരിശീലിച്ചവരാകയാൽ ശ്രീ വ്യാസദേവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ അധികാരം നൽകപ്പെട്ടവരാണ്. ശ്രീ വ്യാസദേവനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ആത്മീയ പ്രബുദ്ധതയുള്ളവരാകയാൽ, മനഃശുദ്ധിയുള്ളവരും ഭക്തിയുത സേവന നിരതരാകയാൽ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യമുള്ളവരുമാകുന്നു. അപ്പോ ഇവിടെ പറഞ്ഞു തരുന്നത് ശ്രീ നാരദ ബ്രഹ്മർഷി ശുദ്ധ വൈഷ്ണവനാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ പോലെയുള്ള ആളുകളോട് നിർഭാഗ്യവാന്മാരോട് അനുകമ്പയുള്ളവനാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ എന്തുകൊണ്ടാണ് നിർഭാഗ്യവാന്മാരായിട്ടുള്ളത്? നമ്മള് ഒന്നാമതേ കലികാലത്തിലാണ് അല്ലെ. നമുക്ക് എന്താണ്, ഭഗവാനെ മറന്നുപോയി, നമുക്ക് ഭഗവാനെ ഓർക്കാൻ ഇഷ്ടവുമല്ല. നമുക്ക് ഏതുപോലെയുള്ള സാഹിത്യങ്ങളാണ് ഇഷ്ടം? ഈ കാക്കകളുടെ എന്താണ് തീർത്ഥാടന കേന്ദ്രം പോലെ തോന്നിക്കുന്ന അത്തരത്തിലുള്ള സാഹിത്യങ്ങളോടാണ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ ഇഷ്ടമല്ലേ. അപ്പൊ അവരോട് അനുകമ്പയുള്ള ആളാണ് ആര്? ശ്രീ നാരദ ബ്രഹ്മർഷി. അതുകൊണ്ട് തന്നെ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം രചിക്കാൻ നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗവതം എല്ലാ ജീവാത്മാക്കൾക്കും മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ അതുപോലെ തന്നെ ശ്രീല വ്യാസദേവൻ, അതുപോലെ നാരദ ബ്രഹ്മർഷി, അവരുടെ പ്രതിനിധികൾ, ഇവരൊക്കെ തന്നെയും എന്താണ്, ശുദ്ധ ഭക്തന്മാരാണ് അല്ലെ. അവര് ആത്മീയ പ്രബുദ്ധതയുള്ളവരാകയാൽ, മനുശുദ്ധിയുള്ളവരും ഭക്തിയുത സേവന നിരതരാകയാൽ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യം. എന്തിന്റെ പ്രതിജ്ഞയാണ്? ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോവുക, അതുപോലെ എല്ലാവരെയും തിരിച്ചു കൊണ്ടുപോവുക, ഭക്തിയുത സേവനം ചെയ്യുക. ഇതാണ് അവരുടെ പ്രതിജ്ഞ. വേറെ ഒന്നുമില്ല അല്ലെ. അവർക്ക് വേറെ ഒരു ലക്ഷ്യവും ഇല്ല. ആകെയുള്ള ലക്ഷ്യം ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ ഭഗവാനെ മറന്നു പോയിട്ടുള്ള നമ്മളെ പോലെയുള്ള ബദ്ധാത്മാക്കൾക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തന്ന് നമ്മളെ കൂടെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. ഇതാണ് അവരുടെ നിശ്ചയദാർഢ്യം. മാത്രവുമല്ല, ഭൗതിക പ്രവർത്തനങ്ങൾ അടിയുറച്ച പതിതാത്മാക്കളെ പരിത്രാണനം ചെയ്യാൻ തീരുമാനിച്ചുറച്ചവരാണവർ. അനുദിനം പുതിയ വാർത്തകളെ സ്വീകരിക്കാൻ പതിതാത്മാക്കൾ അത്യന്തം ഉത്സുകരാണ്. അത്തരം ഉത്സുകരായ സാമാന്യ ജനങ്ങൾക്ക് വ്യാസദേവനെ അഥവാ നാരദനെ പോലുള്ള അതീന്ദ്രിയവാദികൾ ആത്മീയ ലോകത്തിലെ വിചിത്രവും അപൂർവവുമായ വാർത്തകൾ വിതരണം ചെയ്യുന്നു. സമസ്ത സൃഷ്ടിയുടെയും ഒരേ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകമെന്നും ഈ ഭൂഗോളം സമഗ്ര ഭൗതിക ലോകത്തിന്റെയും ഒരേ ഒരു അംശം മാത്രമാണെന്നും ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. അപ്പോ ഇവിടെ പറയുന്നു, നമ്മൾക്കൊക്കെ എന്താണ് വേണ്ടത്? പുതിയ വാർത്തകൾ വേണം അല്ലെ. എല്ലാവർക്കും പുതിയ പുതിയ വാർത്തകളാണ് ഇഷ്ടം. അങ്ങനെയുള്ള നമുക്കൊക്കെ ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പുതിയ പുതിയ വാർത്തകളാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിലും കൂടുതലാണ് അല്ലെ. അത്രയും എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ആത്മീയ ലോകത്തിലെ വിചിത്രവും അപൂർവവുമായ വാർത്തകൾ, അതാണ് ശ്രീമദ് ഭാഗവതത്തിലൂടെ വിതരണം ചെയ്യുന്നത് ശ്രീല വ്യാസദേവനും അതുപോലെ നാരദ മഹർഷിയും ഒക്കെയും. അപ്പോ നമ്മുടെ ഭൗതിക ലോകത്തെ കുറിച്ച് പറയാണ് ഇവിടെ. സമസ്ത സൃഷ്ടിയുടെയും ഒരേ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകം. അപ്പോ ഈ മൊത്തം സൃഷ്ടി, എല്ലാവരും ഗോലോക ചാർട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. ഒരു വലിയ ആധ്യാത്മിക ലോകം ഉണ്ടെങ്കിൽ എന്താണ് 1/3 പോർഷൻ ആണ്, 1/4 പോർഷൻ ആണ് നമ്മുടെ ഭൗതിക ലോകമുള്ളൂ. ബാക്കി മുഴുവൻ എന്താണ്? ആധ്യാത്മിക ലോകമാണ്. അപ്പൊ ഈ ഭൂഗോളം സമഗ്ര ഭൗതിക ലോകത്തിന്റെയും ഒരേ ഒരു അംശം മാത്രമാണ്. നമ്മുടെ ഈ ഇരിക്കുന്ന ഭൂമി എന്ന് പറയുന്നത് ഭൂഗോളത്തിന്റെ ഒരു അംശം മാത്രമാണ് എന്നും ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. സാഹിത്യപരമായ രചന നടത്തുന്ന ആയിരം വ്യക്തികൾ ലോകം മുഴുവൻ ഉണ്ടെന്ന് മാത്രമല്ല, അവർ അനേക സഹസ്രം സാഹിത്യ സംബന്ധ രചനകൾ സാമാന്യ ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി ആയിരം വർഷങ്ങളായി രചിക്കുന്നു. നിർഭാഗ്യവശാൽ അവയൊന്നും തന്നെ ഭൂമിയിൽ സമാധാനവും പ്രശാന്തതയും വരുത്തിയില്ല. ആത്മീയ ശൂന്യത ആ സാഹിത്യ രചനകളിൽ ഉള്ളതായിരുന്നു അതിന്റെ മുഖ്യ കാരണം. ആകയാൽ മാനവശക്തിയുടെ പ്രമുഖ ഭാഗത്തെയും നശിപ്പിക്കുന്ന ഭൗതിക സംസ്കാരത്തിന്റെ കഠോര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന മാനവരാശിക്ക് മുക്തി എന്ന അഭികാമ്യ ഫലം പ്രാപ്തമാക്കാനായി വേദസാഹിത്യങ്ങളെ, വിശേഷിച്ചും ഭഗവത്ഗീതയെയും ഭാഗവതത്തെയും സവിശേഷമായി ശുപാർശ ചെയ്യുന്നു. വ്യാസദേവനാൽ രേഖപ്പെടുത്തപ്പെട്ട, ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ട സന്ദേശമാണ് ഭഗവത്ഗീത. അതേ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മങ്ങളുടെ അതീന്ദ്രിയ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ ജീവാത്മാക്കളുടെ അതിയായ ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി വരുത്തി ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയും ശാശ്വത സമാധാനവും പ്രദാനം ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോ ഈ ഭൗതിക ലോകത്ത് എന്തില്ല? നമുക്ക് സന്തോഷമോ സമാധാനമോ ഒന്നുമില്ല അല്ലെ. ഇവിടെ നിന്ന് ഈ കഠോര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന മാനവരാശിക്ക് മുക്തി
എന്ന ഫലം പ്രാപ്തമാക്കാൻ വേണ്ടിയാണ് ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വ്യാസദേവനാൽ രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നിവിടെ പറഞ്ഞു തരുന്നു. ശ്രീമദ് ഭഗവത്ഗീത ഭഗവാൻ തന്നെ ഉപദേശിച്ചതാണ് അല്ലെ. ഭാഗവതം എന്ന് പറയുന്നത് ആ ഭഗവാന്റെ, ഏത് ഭഗവാനാണോ ശ്രീമദ് ഭഗവത്ഗീത ഉപദേശിച്ചത് അതേ ഭഗവാന്റെ ലീലകളും കർമ്മങ്ങളുമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും നമുക്ക് എന്ത് തരും? ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ ജീവാത്മാക്കളുടെ അതിയായ ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി വരുത്തി ക്ലേശങ്ങളിൽ നിന്നും മുക്തിയും ശാശ്വത സമാധാനവും പ്രദാനം ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. ആകയാൽ സമ്പൂർണ്ണ ജഗത്തിലെയും സർവ്വ ജീവാത്മാക്കളുടെയും എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ വിമോചനത്തെ ഉദ്ദേശിച്ചുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതം നമ്മുടെയൊക്കെ മുക്തിക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. എല്ലാവരെയും ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തരാക്കുന്ന ഒന്നാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത് ലീലകളുടെ അത്തരം അതീന്ദ്രിയ ആഖ്യാനങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ പൂർണ്ണമായും ആമഗ്നരായ വ്യാസദേവ പ്രതിനിധികൾക്കും വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്കും മാത്രമേ വിശദമായി വർണ്ണിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അത്തരം ഭക്തർക്ക് മാത്രമേ ഭഗവത് ലീലകളും അവയുടെ അതീന്ദ്രിയ സ്വഭാവവും ഭക്തിയുടെ സേവന മാർഗത്തിലൂടെ താനേ സ്പഷ്ടമാകുകയുള്ളൂ. അപ്പോ ഈ ഒരു ഭാഗവതം അത് ഉപദേശിക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? വ്യാസദേവന്റെ പ്രതിനിധികൾ, അതുപോലെ നാരദ ബ്രഹ്മർഷിയുടെ പ്രതിനിധികൾക്ക് മാത്രമാണ്, മുക്താത്മാക്കൾക്ക് മാത്രമാണ് വിശദമായിട്ട് വർണ്ണിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഈ ഒരു ശ്രീമദ് ഭാഗവതം നമുക്ക് തന്നത് ശുദ്ധാത്മാവായിട്ടുള്ള ശില പ്രഭുപാദരാണ്. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനമാണ് നമ്മളിവിടെ പറയുന്നത്. അത്തരം ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ലീലകളും അവയുടെ അതീന്ദ്രിയ സ്വഭാവവും ഭക്തിയുടെ സേവന മാർഗത്തിലൂടെ താനേ സ്പഷ്ടമാവുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ലീലകളും അതീന്ദ്രിയ സ്വഭാവവും ഭക്തിയുടെ സേവനത്തിലൂടെ, അങ്ങനെയാണ് അവര് അത് മനസ്സിലാക്കുന്നത്, ആ ഒരു സേവനത്തിലൂടെ സ്പഷ്ടമാക്കി തരാൻ സാധിക്കുള്ളൂ. അനേക വർഷം ആ ശ്രദ്ധാവിഷയത്തെ നിരീക്ഷിച്ചാലും ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഭഗവത് ധർമ്മങ്ങൾ മനസ്സിലാക്കാനോ വിവരിക്കാനോ കഴിയുകയില്ല. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് ആ മഹദ്ഗ്രന്ഥത്തിൽ പ്രവചിച്ചതൊക്കെയും ഇപ്പോൾ അതേപോലെ സംഭവിക്കുന്നു. അത്രത്തോളം കൃത്യവും യഥാർത്ഥവുമാണ് ശ്രീമദ് ഭാഗവതം. അപ്പോ ഭഗവാന്റെ ഭക്തന്മാർക്കല്ലാതെ മറ്റാർക്കും ഭഗവാനെ കുറിച്ച് വിവരിക്കാൻ സാധിക്കില്ല. 5000 വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ചിട്ടുള്ളത് നമുക്കറിയാം. 5000 വർഷങ്ങൾക്ക് മുൻപ് ഭാഗവതത്തിൽ പ്രവചിച്ചിട്ടുള്ളതാണ് ശ്രീബുദ്ധന്റെ അവതാരം അല്ലെ. അതും യഥാസമയം വന്നു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്? അതുപോലെ സംഭവിക്കുന്നു, യഥാർത്ഥത്തിലുള്ളതാണ്. ആ പ്രവചനമൊക്കെ എന്താണ്? യാഥാർത്ഥ്യം തന്നെയാണ്. അത്രത്തോളം കൃത്യവും യഥാർത്ഥവുമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ രചയിതാവിന്റെ ദൃഷ്ടി സമ്പൂർണമായി ഗ്രഹിക്കുന്നു. അത്തരം മുക്താത്മാക്കൾ വീക്ഷണം, വിവേകം എന്നിവയുടെ ശക്തിയിൽ മാത്രമല്ല ശ്രവണ, സ്വീകരണം, ചിന്താ, വികാരം തുടങ്ങി മറ്റെല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലും പ്രവീണരാണ്. ഒരു മുക്താത്മാവ് പരിപൂർണമായ ഇന്ദ്രിയങ്ങൾ വശത്താക്കിയവനാണ്. മാത്രവുമല്ല പരിപൂർണമായ ഇന്ദ്രിയങ്ങളാൽ മാത്രമേ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ, ഋഷികേശനെ സേവിക്കാനാകൂ. ആകയാൽ ശ്രീമദ് ഭാഗവതം വേദരചയിതാവായ പരിപൂർണ വ്യക്തിത്വ വിശേഷമായ ശില വ്യാസദേവൻ രചിച്ച സർവസമ്പൂർണനായ, സർവശ്രേഷ്ഠനായ, പരിപൂർണ അഭിജ്ഞനായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണമായ വർണ്ണനയാകുന്നു. ഓ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ശാസ്ത്രം ആരാണ് തന്നിരിക്കുന്നത്? ചില വ്യാസദേവനാലാണ് നമുക്ക് തന്നിട്ടുള്ളത്. വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്. എന്തൊക്കെയാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഒരു മുക്താത്മാവ് പരിപൂർണമായ ഇന്ദ്രിയങ്ങൾ വശത്താക്കിയവനാണ്. അതായത് ആ ഒരു മുക്താത്മാവ് പരിപൂർണമായ ഇന്ദ്രിയങ്ങൾ വശത്താക്കിയവനാണ്. അപ്പൊ മുക്താത്മാവ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? ഇന്ദ്രിയങ്ങളോട് ഒരു ആസക്തിയും ഉണ്ടാവില്ല. ഇന്ദ്രിയങ്ങളെ വശത്താക്കിയവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആളാണ്. മാത്രവുമല്ല പരിപൂർണമായ ഇന്ദ്രിയങ്ങളാൽ മാത്രമേ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ, അപ്പൊ പരിപൂർണങ്ങളായ ഇന്ദ്രിയങ്ങൾ, അതായത് വളരെയധികം കൺട്രോൾഡ് ആയിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് മാത്രമേ ഋഷികേശനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാനും ആ ഭഗവാനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാനും ഭഗവാന്റെ സേവനത്തിൽ നമ്മളെ ഏർപ്പെടുത്താനും ഒക്കെ സാധിക്കുള്ളൂ. അങ്ങനെ പരിപൂർണ വ്യക്തിത്വമായ ശ്രീ വ്യാസദേവനാൽ രചിച്ച സർവസമ്പൂർണനായ, സർവശ്രേഷ്ഠനായ, പൂർണ്ണ അഭിജ്ഞനായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണ വർണ്ണനയാകുന്നു ശ്രീമദ് ഭാഗവതം.
ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, पिता गौर प्रेमानंदी. हरि हरि बोल. हरे कृष्णा. सर्व श्री कृष्ण. हरे कृष्ण माता जी, हरे कृष्ण। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण माता जी।